ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. സ്നേഹമുള്ളവരെ, ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സുദിനമായ ഉത്ഥാന തിരുനാളിലേക്ക്, ഈസ്റ്റർ തിരുനാളിലേക്ക് നാം ഇന്ന് പ്രവേശിക്കുകയാണ്. ഈ തിരുനാളിൻ്റെ ദൈവാനുഗ്രഹങ്ങൾ, മംഗളങ്ങൾ ഏറെ സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നേരുകയാണ്. പ്രിയമുള്ളവരെ, ഉദ്ധിതനായ മിശിഹായുടെ ജീവിതം പ്രായോഗികമാക്കുവാൻ വിളിക്കപ്പെട്ട ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ഉത്ഥാന തിരുനാൾ ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്. മിശിഹ മരിച്ചവരിൽ നിന്നും ഉത്ഥാനം ചെയ്തില്ലായിരുന്നുവെങ്കിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ഞങ്ങളുടെ പ്രസംഗവും നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമാകുമായിരുന്നു. ഈശോയിലുള്ള വിശ്വാസമാണ് ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അതിനടിസ്ഥാനമെന്ന് പറയുന്നത് ഈശോയുടെ മരണശേഷമുള്ള ഉത്ഥാനമാണ്. നമുക്കറിയാം, പീഡാസഹനവും കുരിശുമരണവും കഴിഞ്ഞ് ഈശോ അരുളി ചെയ്തിരുന്ന പോലെ 3-ാം ദിവസം ഉയിർത്തെഴുന്നേറ്റതിൻ്റെ തിരുനാൾ ആചരിക്കുന്ന വേളയാണല്ലോ ഉയിർപ്പ് തിരുനാൾ. ഈ തിരുനാൾ ദിനത്തിൽ വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 1 മുതൽ 18 വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മുടെ ധ്യാന വിഷയം. സ്നേഹമുള്ളവരെ, ഈ വചനഭാഗത്ത് യഥാർത്ഥത്തിൽ കർത്താവ് ഉത്ഥാനം ചെയ്തതായിട്ട് പ്രത്യക്ഷമായി പറയുന്നില്ല എങ്കിൽ പോലും യോഹന്നാൻ സുവിശേഷകൻ്റെ ഒരു വലിയ ദൈവശാസ്ത്രം ഇവിടെ ചുരുളഴിയപ്പെടുന്നുണ്ട്. നമുക്കറിയാം, ആഴ്ചയുടെ ആദ്യ ദിവസം ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ മഗ്ദലേന മറിയം കല്ലറയിലേക്ക് ഓടിപ്പോകുന്നുവെന്ന് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നു. യോഹന്നാനെ സംബന്ധിച്ചിടത്തോളം ഇരുളും അന്ധകാരവുമെല്ലാം അവിശ്വാസത്തിൻ്റെ അടയാളങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഇരുട്ടായിരിക്കുമ്പോൾ തന്നെ എന്ന് പറയുമ്പോൾ ഈശോയുടെ മരണത്തോടുകൂടി എല്ലാം തീർന്നു എന്ന് വിശ്വസിച്ചിരുന്ന ശിഷ്യന്മാർ ആ അവിശ്വാസത്തിൽ നിലനിൽക്കുന്ന സമയമാണ് ഇത്. ഈ അവിശ്വാസത്തിൻ്റെ നിഴലിൽ നിന്നുകൊണ്ട് തന്നെയാണ് മഗ്ദലേന മറിയം കല്ലറയിലേക്ക് ഓടുന്നത്. കല്ലറയിൽ ചെന്ന് നോക്കുമ്പോൾ അവിടെ കർത്താവിൻ്റെ മൃതശരീരം കാണുന്നില്ല. ശൂന്യമായ കല്ലറ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഭയപ്പെട്ട് തിരിച്ച് ഓടി പത്രോസിനോടും യോഹന്നാനോടും വിവരമറിയിക്കുകയാണ്. പത്രോസും ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനായ യോഹന്നാനും കൂടി ഓടിവന്ന് ഈ ശൂന്യമായ കല്ലറ കാണുകയാണ്. ഈ കല്ലറ കാണുമ്പോൾ പത്രോസ് വന്നിട്ടാണ് ആദ്യമായി ഉള്ളിൽ പ്രവേശിക്കുന്നത്. ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ കാണുന്ന കാഴ്ച എന്താണ്? ഈശോയുടെ മൃതശരീരം പൊതിഞ്ഞിരുന്ന കച്ചയും മുഖം പൊതിഞ്ഞിരുന്ന തുവാലയും ചുരുട്ടി അവിടെ വെച്ചിരിക്കുന്നു. ഈ ഒരു ദൃശ്യം കാണുകയും അവർ വെളിയിലേക്ക് വരികയും മടങ്ങിപ്പോവുകയും ചെയ്യുന്നതായിട്ടാണ് ഈ സുവിശേഷത്തിൻ്റെ ആദ്യ ഭാഗം വിവരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവർക്ക് ഉത്ഥിതനായ മിശിഹായുടെ ഉത്ഥാനത്തിൻ്റെ പ്രത്യക്ഷീകരണമൊന്നും അവിടെ ലഭിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരുടെ ആ അവിശ്വാസത്തിൻ്റെ നിഴലിൽ തന്നെ അവർ മടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ 2-ാം ഭാഗത്തേക്ക് കടന്നു വരുമ്പോൾ മഗ്ദലേന മറിയം അവിടെ നിന്ന് കരയുകയും അകത്തേക്ക് നോക്കുമ്പോൾ ഈശോയെ അടക്കിയിരുന്നതിൻ്റെ കാൽക്കലും തലയ്ക്കലുമായി 2 പേര് വെള്ളവസ്ത്രം ധരിച്ചിരിക്കുന്നത് കാണുകയും ചെയ്യുന്നു. അവരോട് അവൾ ചോദിക്കുകയാണ്, നിങ്ങൾ എൻ്റെ ഗുരുവിനെ എടുത്തുകൊണ്ടുപോയെങ്കിൽ അവനെ എവിടെ വെച്ചു എന്ന് പറയുക. അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ വെള്ളവസ്ത്രധാരിയായ ഒരാൾ നിൽക്കുന്നു.
അത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ചുകൊണ്ട് അവൾ അദ്ദേഹത്തോടും ചോദിക്കുകയാണ്, എൻ്റെ കർത്താവിനെ നിങ്ങൾ എടുത്തുകൊണ്ട് പോയെങ്കിൽ എവിടെ വെച്ചു എന്ന് പറയുക. പ്രിയമുള്ളവരെ, ആ സമയത്ത് തോട്ടക്കാരനെന്ന് അവൾക്ക് തോന്നിച്ച കർത്താവിൻ്റെ സാന്നിധ്യം അവൾക്ക് അനുഭവവേദ്യമാകുന്നത് ഈശോയുമായുള്ള ബന്ധത്തിൻ്റെ നിറവിൽ നിന്നുള്ള ഈശോയുടെ വിളിയോടുകൂടിയാണ്. മറിയം എന്ന ഈശോയുടെ വിളി മറിയത്തെ ഒരു തിരിച്ചറിവിന് കാരണമാക്കി തീർക്കുകയാണ്. പെട്ടെന്ന് അവൾക്ക് റബ്ബോനി എന്ന് വിളിച്ചുകൊണ്ടവൾ കർത്താവിനെ തിരിച്ചറിയുന്നു. പ്രിയമുള്ളവരെ, ഇതാണ് മഗ്ദലന മറിയത്തിൻ്റെ ആദ്യത്തെ ഉത്ഥാനാനുഭവം. ചില ചിന്തകൾ ഇവിടെ അവശേഷിക്കുന്നുണ്ട്, നമുക്കതിലേക്ക് കടന്നു വരാം. ഒന്നാമതായി, ഈശോ മരിച്ചു കഴിഞ്ഞു എന്ന് വിചാരിച്ചപ്പോൾ, എല്ലാം തീർന്നു എന്ന് വിചാരിച്ച ശിഷ്യന്മാർ, മഗ്ദലന മറിയം ഉൾപ്പെടെ, കർത്താവ് ഉത്ഥാനം ചെയ്തു എന്ന് വിശ്വസിക്കുവാൻ ആദ്യം മടി കാണിക്കുകയാണ്. അവരുടെ അവിശ്വാസത്തിൽ തന്നെ അവർ തുടരുകയാണ് ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ എല്ലാം തീർന്നു എന്ന് വിചാരിക്കുന്നവരാണ് നമ്മൾ. ഇവിടെ ശിഷ്യന്മാർക്ക് കർത്താവിൻ്റെ ശരീരം പൊതിഞ്ഞിരുന്ന കച്ചയും മുഖാവരണവും അവിടെ ചുരുട്ടിവെച്ചിരിക്കുന്നത് കാണുവാൻ സാധിച്ചു. എങ്കിൽ പോലും അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല ഈശോ ഉത്ഥാനം ചെയ്തു എന്ന് പറഞ്ഞാൽ, ഈശോ തൻ്റെ മരണത്തെക്കുറിച്ചും പീഡാനുഭവത്തെക്കുറിച്ചും പ്രവചിച്ചപ്പോൾ പറഞ്ഞിരുന്നു 3-ാം ദിവസം ഉയർത്തെഴുന്നേൽക്കുമെന്ന്. എന്നാൽ ആ പ്രബോധക വചനം സ്വീകരിക്കുവാനോ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനോ അത് വിശ്വസിക്കുവാനോ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് അവരെ ലോകമത്രമാത്രം ഗ്രസിച്ചിരുന്നു എന്നുള്ളതിൻ്റെ അടയാളമാണ്. മഗ്ദലന മറിയത്തിനും അങ്ങനെ തന്നെയായിരുന്നുവെങ്കിലും അവൾക്ക് ഈശോയുമായി ഒരു വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നു. മറിയം എന്ന് ഈശോ വിളിക്കുമ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ പൂർണ്ണതയിലേക്കുള്ള വളർച്ച അവളിൽ കാണാൻ സാധിക്കും. അവിശ്വാസത്തിലേക്ക് പോയ മറിയത്തിന് പടിപടിയായി വിശ്വാസത്തിലേക്ക് കടന്നു വരുവാൻ കർത്താവ് അവസരമൊരുക്കുന്നതായോ, അല്ലെങ്കിൽ അവൾ പടിപടിയായി കർത്താവിലുള്ള വിശ്വാസത്തിൽ വ്യക്തിപരമായ ബന്ധത്തിൽ നിന്ന് വളരുന്നതായോ നമുക്ക് ഈ വചനഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. പ്രിയമുള്ളവരെ, ഈ വചനഭാഗം നമുക്ക് നൽകുന്നത് വളരെ വ്യത്യസ്തമായ ഒരു ആശയമാണ്. അതായത്, ഈശോയുമായി ആഴമേറിയ ബന്ധമുള്ളവർക്കാണ് ഉത്ഥാനാനുഭവമുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഉത്ഥാനാനുഭവം നമുക്കുണ്ടാകണമെങ്കിൽ ഈശോയുമായി ആഴമേറിയ ബന്ധം നമ്മൾ സ്ഥാപിക്കണം. ഈ ലോകത്തിൻ്റെ അവിശ്വാസ്യതയുടെ സ്വാധീനം എപ്പോൾ വേണമെങ്കിലും നമ്മളെ അലട്ടാം. അതുകൊണ്ട് ലോകത്തിൽ ജീവിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും അവിശ്വാസത്തിലേക്ക് പോകുവാനുള്ള, വിശ്വാസഭ്രംശം സംഭവിക്കുവാനുള്ള സാഹചര്യങ്ങൾ ഏറെയാണ്. കർത്താവിനെ വിട്ടുപേക്ഷിച്ച് എപ്പോൾ വേണമെങ്കിലും പോകുവാൻ അവസരം ഇന്ന് ഈ ആധുനിക ലോകത്തിൽ സംജാതമായി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയൊക്കെയും ഈശോയുമായുള്ള ആഴമേറിയ ബന്ധം നമ്മൾ സ്ഥാപിക്കണമെന്നും അതാണ് ഉത്ഥിതനായ മിശിഹായെ ഹൃദയത്തിൽ സ്വീകരിക്കുവാനും ആ ഉത്ഥിതനായ മിശിഹായോട് ചേർന്നുള്ള ജീവിതം നമുക്ക് നയിക്കുവാനും സാധിക്കുമെന്ന് ഈ ഉയർപ്പ് തിരുനാൾ ആചരിക്കുന്ന വേളയിൽ ഈ തിരുവചന ഭാഗം നമുക്ക് സന്ദേശം നൽകുകയാണ്. അതുകൊണ്ട് ഉത്ഥിതനായ മിശിഹായോട് ചേർന്ന് നമുക്ക് ജീവിക്കാം. അടയാളങ്ങളോ സാക്ഷ്യങ്ങളോ ഒന്നുമല്ലാതെ തിരുവചനത്തിലും ഈശോയുടെ പ്രബോധനങ്ങളും വിശ്വസിച്ചുകൊണ്ട് ഉത്ഥാനാനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സന്നദ്ധരാകാം. അവിടെ മാത്രമേ ഈ ഉത്ഥിതനായ മിശിഹായെ നമുക്ക് വ്യക്തിപരമായി അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഉത്ഥിതനായ മിശിഹായെ ഓരോരുത്തരും വ്യക്തിപരമായി അനുഭവിക്കുന്നതിനനുസരിച്ചാണ് മുമ്പോട്ടുള്ള ജീവിതം ഒരു സാക്ഷ്യമായി മാറുവാൻ ഇടയാകുന്നതും. അതുകൊണ്ട് ഈ ഉയർപ്പ് തിരുനാളിൽ നമുക്ക് ഒരു തീരുമാനമെടുക്കാം. അടയാളങ്ങളോ അത്ഭുതങ്ങളോ അല്ല, അതിനപ്പുറത്തേക്ക് ഈശോയുടെ വചനവും ഈശോയുടെ പ്രബോധനങ്ങളുമാണ് എല്ലാത്തിനും ആധാരമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഉത്ഥിതനായ മിശിഹായുമായി വൈയക്തികമായ ബന്ധം സ്ഥാപിച്ച് ഉത്ഥാന സാക്ഷികളായി മാറുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള കൃപയ്ക്കായി ഉത്ഥിതനായ മിശിഹായോട് പ്രാർത്ഥിക്കാം. അവിടെ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.